कृष्ण कृष्ण हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम राम हरे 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 कृष्ण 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 हरे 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 राम राम हरे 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 कृष्ण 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 हरे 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 राम राम हरे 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 कृष्ण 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 हरे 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 राम राम हरे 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 कृष्ण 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 हरे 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 राम राम हरे हरे कृष्ण माताजी। हरे कृष्ण। प्रणाम महाराज जी। प्रणाम माताजी प्रणाम। हरे कृष्ण प्रणाम माताजी। प्रणाम। हरे कृष्ण माताजी। नमः। श्री चैतन्य मनोभीष्टं स्थापितं येन भूतले स्वयं तथा मह्यं ददाति स्वपदान्तिकं वन्देऽहं श्रीगुरो श्रीयुतपदकमलं श्रीगुरुन् वैष्णवांश श्रीरूपं साग्रजातं सागणरघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधा कृष्णपादान् सहगणललिता श्रीविशाखान्वितांश नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमती भक्ति वेदांत स्वामी नामिने नमस्ते सारस्वती देवी गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशकारिणे वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्यः च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। हे कृष्णा करुणा सिन्धो दीनबन्धु जगत्पते भूरेश गोपिका कान्ता राधा कान्त नमोस्तुते सप्त काञ्चन गौराङ्गी राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री द्वैत गदाधर श्रीवासादि गौर भक्त वृंद हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे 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 कृष्णा शिष्यता गोविंद मंत्र स्वामी मैंगलोर श्वासन क्लास लेके എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. हरे कृष्ण माताजी प्रणाम माताजी। हरे कृष्ण माताजी प्रणाम माताजी। ओम नमो भगवते वासुदेवाय ओम नमो भगवते वासुदेवाय ओम नमो भगवते वासुदेवाय निगमकल्पतरोर्गलितं फलं सुखमुखादमृतद्रवसंयुतं पिबत भागवतं रसमालयं मुहुरहो रसिका भुवि भावुकाः नारायणं नमस्कृत्य नरं चैव नरोत्तमं देवीं सरस्वतीं व्यासं ततो जयमुदीरये नष्टप्रायेष भद्रेषु नित्यं भागवत सेवया भगवति उत्तम श्लोके भक्तिर्भवति नैष्टिकी कृष्णाय वासुदेवाय देवकी नन्दनाय च नन्दगोपकुमाराय गोविन्दाय नमो नमः। हरे कृष्ण। अदेकबन्धो मत्सङ्गिन् मद्गुरो मन्महादना मन्निष्ठारकमद्भाग्यामदानन्दानमोस्तुते ग्रन्थरा श्रीमद्भागवतं की जय श्री प्रभुपाद की जय। श्रीमद्भागवतं स्कन्धം 1 അധ്യായം 17 കലിക്കുള്ള ശിക്ഷയും പാരിതോഷികം 42. നമോ ഭഗവതേ വാസുദേവായ വൃഷസ്യ നഷ്ടാം ശ്രീപാദാൻ തപശൗചം ദയാമിതി സന്തത ആശ്വാസ്യ മഹീം ച സമവർദ്ധയത്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ ओम नमो भगवते वासुदेवाय। वृषस्य नष्टां श्रीपादान् तपःशौचं दयामिति प्रतिसन्दत आश्वास्य महीं च समवर्धयत्. ഇവിടെ സന്തത എന്നാണ് എഴുതിയിരിക്കുന്നത്, സന്തത എന്നാണ് ഇവിടെ ഹിന്ദിയിലുള്ളത്. ഋഷഭത്തിന്റെ ധർമ്മരാജാവിന്റെ നഷ്ടപ്പെട്ടു. 3 പാദങ്ങളും തപഹ വൈരാഗ്യം ശൗചം പരിശുദ്ധി നയം ദയ ഇതി അപ്രകാരം പ്രതിസന്ധതെ പുനഃസ്ഥാപിച്ചു ആശ്വാസ്യ പ്രോത്സാഹിപ്പിക്കുന്ന കർമ്മങ്ങളാൽ മഹീം ഭൂമി ച സമവർദ്ധയത് സമഗ്രമായി അഭിവൃദ്ധിപ്പെട്ടു. भावार्थ में इसी भक्ति वेदांत स्वामी श्री प्रभुपाद की
അനന്തരം രാജാവ് ധർമ്മ വ്യക്തിത്വത്തിന്റെ യമധർമ്മ രാജാവിന്റെ നഷ്ടപ്പെട്ട പാദങ്ങൾ പുനഃസ്ഥാപിക്കുകയും ഉത്സാഹഭരിതമായ പ്രവർത്തനങ്ങളിൽ ഭൂമിദേവിയുടെ അവസ്ഥയെ തൃപ്തികരമാം വിധം അഭിവൃദ്ധിപ്പെടുത്തുകയും ചെയ്തു. നേരത്തെയുള്ള ശ്ലോകങ്ങളിൽ എന്താ കണ്ടത് നമ്മള്? കലി മഹാരാജാവ് പരീക്ഷിത് രാജാവ് കലിയെ ശിക്ഷിക്കുകയാണ് അല്ലെ? എന്തിനു വേണ്ടിയിട്ട്? കലിയാണ് ധർമ്മരാജാവായിട്ടുള്ള ഋഷഭത്തിന്റെ 3 കാലുകൾ ഇല്ലാതെയാക്കിയത് അല്ലെ? കലിയുടെ ഭവം കൊണ്ടാണ് ആ 3 കാലുകൾ, അതായത് സത്യം, തപസ്, പിന്നെ എന്താണ്, ഇത്രയും 4 കാര്യങ്ങള് ഇല്ലാതായപ്പോഴാണ് ഋഷഭത്തിന്റെ അല്ലെങ്കിൽ ധർമ്മരാജാവിന്റെ 3 കാലുകൾ ഇല്ലാണ്ടായത്. അപ്പൊ ഒറ്റ കാലില് ഞൊണ്ടി നടക്കാണ് ആര്? കൃഷ്ണയിടയിൽ സംസാരിക്കുമ്പോ അത് ഇവിടെ കേൾക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഹരേ കൃഷ്ണ. അപ്പോ കലിയെ ശിക്ഷിക്കാൻ തീരുമാനിച്ചു ആര്? പരീക്ഷിത് മഹാരാജാവ്. ആദ്യം ധർമ്മരാജാവ് പറഞ്ഞു, ഇന്ന് കുറെ ദാർശനികന്മാരുടെ ഓരോ സിദ്ധാന്തങ്ങൾ പറഞ്ഞപ്പോ എനിക്ക് കൺഫ്യൂസ്ഡ് ആണ്, ശരിക്കും ആരാണ് എന്റെ കാലുകൾ ഇല്ലാതെയാക്കിയതെന്ന് എനിക്ക് സംശയം ഉണ്ടെന്ന് എനിക്കറിയില്ല, അത് താങ്കൾ തന്നെ തീരുമാനിക്കൂന്ന് പരീക്ഷിത് മഹാരാജാവിനോട് പറഞ്ഞു. അപ്പൊ പരീക്ഷിത് മഹാരാജാവിന് മനസ്സിലായി, ധർമ്മത്തെ ഇത്ര കൃത്യമായിട്ട് പറയുന്നുണ്ടെങ്കിൽ ഈ ഋഷഭം ആരാണ്? ശരിക്കും ധർമ്മരാജാവ് തന്നെയാണെന്ന് പരീക്ഷിത് മഹാരാജാവിന് മനസ്സിലായി. അങ്ങനെ പരീക്ഷിത് മഹാരാജാവ് ഓരോന്നും നോക്കി കലിപുരുഷനെ ശിക്ഷിക്കാൻ തീരുമാനിച്ചു അല്ലെ? അപ്പോ ആ ഒരു ധൈര്യം, പരീക്ഷിത് മഹാരാജാവിന്റെ ധൈര്യം കണ്ടപ്പോ കലി പുരുഷൻ എന്ത് ചെയ്തു? തന്റെ കപട വേഷമായിട്ടുള്ള രാജാവിന്റെ വേഷമൊക്കെ അഴിച്ചു വെച്ച് ആരെ ശരണം പ്രാപിച്ചു? പരീക്ഷിത് മഹാരാജാവിനെ ശരണം പ്രാപിച്ചു. ഒരു ക്ഷത്രിയന്റെ ധർമ്മമാണ് തന്റെ മുന്നില് ശരണാഗതി വന്നിട്ടുള്ള ഒരാളിനെ വധിക്കാതിരിക്കുക എന്നുള്ളത്, അദ്ദേഹത്തെ സംരക്ഷിക്കുക എന്നുള്ളത് ഒരു രാജാവിന്റെ ധർമ്മമാണ് അല്ലെ? അപ്പൊ അങ്ങനെ കലിയെ വധിക്കുന്നില്ല എന്നാര് തീരുമാനിച്ചു? പരീക്ഷിത് മഹാരാജാവ് തീരുമാനിച്ചു. എന്നിട്ട് കലി പറഞ്ഞു, എനിക്ക് താമസിക്കാൻ ഒരു സ്ഥലം വേണം. അപ്പൊ എവിടെയൊക്കെയാണ് പറഞ്ഞത്? പരീക്ഷിത് മഹാരാജാവ് താമസിക്കാൻ സ്ഥലം കൊടുത്ത എവിടേക്കാണ്? നേരത്തെ ലഹരി ഉപയോഗിക്കുന്നിടത്ത്. അത് പോരാ പറഞ്ഞു അല്ലെ? ഈ 4 സ്ഥലങ്ങൾ, അതായത് വ്യഭിചാരം, അസത്യം, മദ്യപാനം, കളി, മാംസഭക്ഷണം, ഇത്രയും ഉള്ളിടത്ത് കലിയെ വസിക്കാൻ ആരനുവദിച്ചു? പരീക്ഷിത് മഹാരാജാവ് അനുവദിച്ചു. അപ്പോ നമ്മൾ കണ്ടിട്ടുണ്ട് തുടക്കത്തിൽ, ഈ അദ്ദേഹത്തിന്റെ തുടക്കത്തില് ദിഗ്വിജയത്തിനായിട്ട് പോവാണ് പരീക്ഷിത് മഹാരാജാവ് എന്ന് അല്ലെ? അപ്പൊ പരീക്ഷിത് മഹാരാജാവ് എല്ലാ രാജ്യത്തിന്റെയും കൺട്രോളർ ആയിട്ട് മാറി. അപ്പൊ പരീക്ഷിത് മഹാരാജാവിനെ നിയന്ത്രണത്തിലുള്ള രാജ്യത്തിലൊന്നും എന്തുണ്ടാവില്ല? ഈ പറഞ്ഞ 4 കാര്യങ്ങളും ഉണ്ടാവില്ല. 4 കാര്യങ്ങളും പരീക്ഷിത് മഹാരാജാവിന്റെ രാജ്യത്തുണ്ടാവില്ല. അപ്പോ കലിപുരുഷൻ പറഞ്ഞു, ഇല്ല, എനിക്ക് ഒരു സ്ഥലം കൂടെ വേണം. അപ്പൊ എന്തനുവദിച്ചു കൊടുത്തു? സ്വർണത്തിന്റെ പ്രത്യേകത എന്താണ്? ഈ സ്വർണ്ണം ഉള്ളിടത്ത് ഈ പറഞ്ഞ 4 കാര്യങ്ങളും ബൈ ഡീഫോൾട്ട് ആയിട്ട് വരും എന്നാണ് പറയുന്നത്. അപ്പൊ സ്വർണ്ണം ഉള്ളിടത്തും ഇരുന്നോളാൻ ആര് പറഞ്ഞു? മഹാരാജാവ് കൊടുത്തു കലിപുരുഷന്. അപ്പൊ ഇനി എന്താണ് പറയുന്നത്? അനന്തരം രാജാവ് ധർമ്മ വ്യക്തിത്വത്തിന്റെ ധർമ്മരാജാവിന്റെ നഷ്ടപ്പെട്ട പാദങ്ങൾ പുനഃസ്ഥാപിക്കുകയും ഉത്സാഹഭരിതമായ പ്രവർത്തനങ്ങളാൽ ഭൂമി ദേവിയുടെ അവസ്ഥയെ തൃപ്തികരമാം വിധം അഭിവൃദ്ധിപ്പെടുത്തുകയും ചെയ്തപ്പോ ഈ പറഞ്ഞ 4 കാര്യങ്ങൾ ഇല്ലാതെയാക്കാന്നുള്ളത് ആരുടെ ധർമ്മമാണിപ്പോ? രാജാവിന്റെ ധർമ്മമാണ്. അപ്പൊ അങ്ങനെ എഗ്രിമെന്റ് കൊടുത്തിട്ട് കലി മഹാരാജാവിന്റെ ധർമ്മരാജാവിന്റെ കാല് പുനഃസ്ഥാപിച്ചു എന്നാണ് പറയുന്നത്. നഷ്ടപ്പെട്ട 3 കാലുകള് പുനഃസ്ഥാപിച്ചു. അമർത്തമേസി ഭക്തി വേദാന്ത സംശ്ല പ്രഭാക്കിച്ച്. അങ്ങനെ കലിസത്വത്തിന് വസിക്കുവാൻ പ്രത്യേക സ്ഥലങ്ങൾ അനുവദിച്ചു നൽകിക്കൊണ്ട് പരീക്ഷിത് മഹാരാജാവ് കലിയെ അക്ഷരാർത്ഥത്തെ വഞ്ചിച്ചു. അപ്പോ കലിക്ക് എവിടെ വരാൻ പറ്റില്ല? എല്ലായിടത്തും കയറി ഇറങ്ങാൻ പറ്റില്ല. അതിന് സ്പെസിഫിക് ആയിട്ടുള്ള സ്പേസ് കൊടുത്തു. അപ്പോ അതുകൊണ്ട് കലിയെ വഞ്ചിക്കുകയാണ് ചെയ്തത് എന്നാണ് പറയുന്നത്. കലിയുടെയും ഋഷഭ രൂപത്തിലുള്ള ധർമ്മ വ്യക്തിത്വത്തിന്റെയും പശുവിന്റെ രൂപത്തിലുള്ള ഭൂമി ദേവിയുടെയും സാന്നിധ്യത്തിൽ പരീക്ഷിത് മഹാരാജാവിന് തന്റെ രാജ്യത്തിന്റെ സാമാന്യ അവസ്ഥ എന്തെന്ന് നിർണയിക്കുവാൻ പൂർണ്ണമായും കഴിഞ്ഞു. ആകയാൽ അദ്ദേഹം ഉടനടി വൈരാഗ്യം, ദയ, പരിശുദ്ധി എന്നീ ഋഷഭത്തിന്റെ 3 പാദങ്ങളെ പുനഃസ്ഥാപിക്കാൻ വേണ്ടതായ നടപടികൾ എടുത്തു. മിനിറ്റ്
പശുവിന്റെ രൂപത്തിലുള്ള ഭൂമി ദേവിയുടെയും സാന്നിധ്യത്തിൽ പരീക്ഷിത് മഹാരാജാവിന് തന്റെ രാജ്യത്തിന്റെ സാമാന്യ അവസ്ഥ എന്ന് നിർണ്ണയിക്കുവാൻ പൂർണ്ണമായും കഴിഞ്ഞു. ആകയാൽ അദ്ദേഹം ഉടനടി വൈരാഗ്യം, ദയ, പരിശുദ്ധി എന്നീ ഋഷഭത്തിന്റെ 3 പാദങ്ങളെ പുനഃസ്ഥാപിക്കാൻ വേണ്ടതായ നടപടികൾ എടുത്തു. അപ്പോ പരീക്ഷിത് മഹാരാജാവിനെ എല്ലാവരും എങ്ങനെയാണ് നമ്മുടെ രാജ്യത്തെ കലി കയറുന്നത് എന്നുള്ളത് മനസ്സിലാക്കി ഓരോരുത്തരിലും ഉള്ള ഇങ്ങനെയുള്ള തെറ്റ് ചെയ്യുന്ന ആൾക്കാരെ കറക്റ്റ് ആയിട്ട് പണിഷ് ചെയ്ത് അവർക്ക്, അതായത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ വൈരാഗ്യം, ദയ, പരിശുദ്ധി, അതുപോലെ സത്യം, അല്ലെ? അദ്ദേഹം വൈരാഗ്യം, ദയ, പരിശുദ്ധി ഈ 3 കാര്യങ്ങള് തന്റെ രാജ്യത്ത് ഉറപ്പുവരുത്താൻ, ഈ 3 കാര്യങ്ങളും നടക്കുന്നുണ്ട് അല്ലെങ്കിൽ ഇത് കറക്റ്റ് ആയിട്ട് നമ്മുടെ രാജ്യത്ത് എല്ലാവരും പാലിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കാനുള്ളതായ നടപടികൾ എടുത്തു. അപ്പൊ അങ്ങനെയാകുമ്പോ എന്ത് സംഭവിക്കും? കലി അവിടെ വന്ന് വസിക്കില്ല, അല്ലെ? ഈ 3 കാര്യങ്ങളാണ് ഋഷഭത്തിന്റെ 3 കാലായിട്ട് പറഞ്ഞിരിക്കുന്നത്. നഷ്ടപ്പെട്ടു പോയ 3 കാലുകൾ എന്ന് പറയുന്നത് ഈ വൈരാഗ്യം, ദയ, പരിശുദ്ധി. ഈ കാര്യങ്ങളൊക്കെ തന്റെ രാജ്യത്ത് പുനഃസ്ഥാപിക്കുകയാണ് ആര് ചെയ്തത്? ആദ്യം തന്നെ പരീക്ഷിത് മഹാരാജാവ്. സാമാന്യ ജനങ്ങളുടെ ക്ഷേമത്തിനായി മൂല്യം നിർണയിച്ചുറപ്പിക്കാൻ സ്വർണ്ണ ശേഖരത്തെ വിനിമയത്തിലാക്കാൻ അനുവദിക്കണമെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. എന്താ ഇവിടെ പറയുന്നത്? ലോകത്തിലെ സാമാന്യ ജനങ്ങളുടെ ക്ഷേമത്തിനായി മൂല്യം നിർണയിച്ചുറപ്പിക്കാൻ സ്വർണ്ണ ശേഖരത്തെ വിനിമയത്തിലാക്കാൻ അനുവദിക്കണമെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. സ്വർണം തീർച്ചയായും വഞ്ചന, മദ്യപാനം, വ്യഭിചാരം, ശത്രുത, ആക്രമം എന്നിവയുടെ ഉത്പാദകനാണ്. എങ്കിലും ഒരു ഉത്തമ രാജാവിന്റെ അല്ലെങ്കിൽ ജനനേതാവിന്റെ അല്ലെങ്കിൽ ബ്രാഹ്മണന്റെ അല്ലെങ്കിൽ സന്യാസിയുടെ മാർഗനിർദ്ദേശത്തിന് കീഴിൽ കർമ്മ വ്യക്തിത്വമായ ഋഷഭത്തിന്റെ നഷ്ടപ്പെട്ട പാദങ്ങളെ അതേ സ്വർണത്തിന്റെ ഉചിതമായ ഉപയോഗത്തിലൂടെ പുനഃസ്ഥാപിക്കാൻ കഴിയുന്നു. അപ്പോ ഏതൊരു സംഗതിയും, അതായത് നമ്മൾ കൃത്യമായിട്ട് കാൽക്കുലേറ്റ് ചെയ്യുന്നത്, അമിതമായാൽ അമൃതം വിഷം എന്ന് പറയാറുണ്ട്, അല്ലെ? അതുപോലെ സ്വർണം എന്ന് പറയുന്നത് നല്ല മൂല്യമുള്ള ഒരു വസ്തുവാണ്. അതിനെ എങ്ങനെ ഉപയോഗിക്കണം എന്ന് അറിയുന്ന ആളിന്റെ കയ്യിലാണ് എന്ത് വേണ്ടത്? ആ സാധനം, അല്ലെ, സ്വർണം ഇരിക്കേണ്ടത്. നമ്മൾ പറയും അല്പനെ അർത്ഥം കിട്ടിയാൽ അർദ്ധരാത്രി കുട പിടിക്കും, അല്ലെ? ശരിക്കും അത് ഉപയോഗിക്കാൻ അറിയുന്ന ആളായിരിക്കണം അത് കൈകാര്യം ചെയ്യുന്നത്. അപ്പൊ ആ ഒരു രീതിയിൽ അതിനെ പുനഃസ്ഥാപിച്ചു എന്നാണ് പറയുന്നത് ഇവിടെ. അതായത് സ്വർണം എല്ലാവരും കൈകാര്യം ചെയ്യേണ്ടതല്ല. എങ്ങനെ കൈകാര്യം ചെയ്യണം? ബ്രാഹ്മണന്റെ അല്ലെങ്കിൽ സന്യാസിയുടെ മാർഗനിർദ്ദേശത്തിന് കീഴിൽ ധർമ്മ വ്യക്തിത്വമായ ഋഷഭത്തിന്റെ അതായത് ഉചിതമായ ഉപയോഗം, അതേ സ്വർണത്തിന്റെ ഉചിതമായ ഉപയോഗത്തിലൂടെ പുനഃസ്ഥാപിക്കാൻ കഴിയുന്നു. ആരുടെ നിർദ്ദേശത്തിന് കീഴിൽ? ബ്രാഹ്മണന്റെ അല്ലെങ്കിൽ സന്യാസിയുടെ നിർദ്ദേശത്തിന് കീഴിൽ. അപ്പൊ അത് ഉപയോഗിക്കാൻ അറിയുന്ന, എങ്ങനെ യൂട്ടിലൈസ് ചെയ്യണം എന്ന് അറിയുന്ന ഒരാളിന്റെ കയ്യിലാവണം അത് ഉണ്ടാവേണ്ടത്. അതിന് ഒരു നിയന്ത്രണം കൊടുത്തു. എല്ലാവർക്കും യഥേഷ്ടം സ്വർണം വിനിമയം ചെയ്യാനുള്ള ഒരു സ്വാതന്ത്ര്യം ആര് കൊടുത്തില്ല? പരീക്ഷിത് മഹാരാജാവ് കൊടുത്തില്ല. ആകയാൽ പരീക്ഷിത് മഹാരാജാവ് തന്റെ പിതാമഹനായ അർജുനനെ പോലെ കലിയുഗ വാസനകൾക്ക് മനഃപ്രേരണ വരുത്തും വിധം രാജ്യത്ത് പൂഴ്ത്തി വെച്ചിരുന്ന മുഴുവൻ കള്ള സ്വർണവും ശേഖരിക്കുകയും ശ്രീമദ് ഭാഗവത നിർദ്ദേശം അനുസരിച്ച് അവയെല്ലാം സങ്കീർത്തന യജ്ഞത്തിനായി വിനിയോഗിക്കുകയും ചെയ്തു. നാം മുമ്പ് നിർദ്ദേശിച്ചതുപോലെ ഒരുവന്റെ സമ്പാദ്യത്തെ വിനിയോഗത്തിന് 3 ഭാഗങ്ങളായി വിഭജിക്കേണ്ടതാകുന്നു. 50% ഭഗവത് സേവനത്തിനായും 25% കുടുംബാംഗങ്ങൾക്കായും ബാക്കി 25% സ്വന്തം ആവശ്യങ്ങൾക്കായും നീക്കിവെക്കണം. ഭഗവത് സേവനത്തിനായി അഥവാ സങ്കീർത്തന യത്ന രൂപത്തിൽ ആത്മീയ ജ്ഞാനം സമൂഹത്തിൽ ആകമാനം പ്രചരിപ്പിക്കുന്നതിന് 50% ചെലവിടുന്നത് മാനവതയുടെ ഉദാത്തമായ പ്രകടനമാകുന്നു. ലോകത്തിലെ ജനങ്ങൾ ആത്മീയ ജ്ഞാനം സംബന്ധിച്ച്, വിശേഷിച്ചും ഭഗവാന്റെ സേവനം സംബന്ധിച്ച് പൊതുവെ അന്ധകാരത്തിലാണ് അഥവാ അജ്ഞരാണ്. ആകയാൽ ഭക്തിയുത സേവനത്തെ സംബന്ധിച്ച ക്രമാനുഗതമായ അതീന്ദ്രിയ ജ്ഞാനം പ്രചരിപ്പിക്കുക എന്നത് ഈ ലോകത്ത് ഒരുവന് പ്രകടിപ്പിക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ അഥവാ ഏറ്റവും ശ്രേഷ്ഠമായ അഥവാ അത്യുത്കൃഷ്ടമായ ദയയാകുന്നു. ഭഗവത് സേവനത്തിനായി ഏവരെയും തങ്ങൾ സമ്പാദിച്ച സ്വർണത്തിന്റെ 50% ഭഗവത് സേവനത്തിനായി പരിത്യജിക്കാൻ പരിശീലിപ്പിക്കുന്ന പക്ഷം നിശ്ചയമായും വൈരാഗ്യം, പരിശുദ്ധി, ദയ എന്നിവ താനെ അനുഗമിക്കുന്നു. പ്രകാരം ധർമ്മ വ്യക്തിത്വത്തിന്റെ നഷ്ടപ്പെട്ട 3 പാദങ്ങളും താനെ പുനഃസ്ഥാപിക്കപ്പെടുന്നു. തൃപ്തികരമാവണ്ണം വൈരാഗ്യം, പരിശുദ്ധി, ദയ, സത്യസന്ധത എന്നിവയുള്ളപ്പോൾ ഭൂമി ദേവി സ്വാഭാവികമായും പൂർണ്ണ തൃപ്തയായി. മാത്രവുമല്ല അത്തരം ഒരു മാനവ സമൂഹ ഘടനയിലേക്ക് നുഴഞ്ഞു കയറാൻ കലിക്ക് വളരെ വിരളമായ അവസരങ്ങളേ ഉള്ളൂ. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? സ്വർണം എല്ലാവരുടെ കയ്യിലുള്ള സമ്പാദ്യമായിട്ടാണ് എന്തിരിക്കുന്നത്? സ്വർണം, അല്ലെ? ഈ സമ്പാദ്യത്തിന് എങ്ങനെ വിനിയോഗിക്കണം എന്നാണ് ഇവിടെ വ്യക്തമായിട്ട് പറഞ്ഞു തരുന്നത്. അതിനെ 3 ആയിട്ട് ഡിവൈഡ് ചെയ്യാം. ഒരു 50%, പിന്നൊന്നൊരു 25%, പിന്നൊന്നൊരു 25%.
ഈ 50% നമ്മൾ എന്തിനു വേണ്ടി ഉപയോഗിക്കണം എന്നാണ് പറയുന്നത്? കൃഷ്ണാബോധ പ്രവർത്തനത്തിനായിട്ട് ഉപയോഗിക്കണം എന്നാണ് പറയുന്നത്. ഇപ്പൊ ചിലര് ചോദിച്ചേക്കാം, ഇത് എന്തിനാണ് ഇങ്ങനെ പറയുന്നത്? കൃഷ്ണാബോധം ഭഗവാനെ സംബന്ധിക്കുന്ന ജ്ഞാനമല്ലേ, ഇതിനെന്തിനാണ് പണം, എന്തിനാണ്? നമ്മള് ഇപ്പൊ ഇരിക്കുന്ന കാലം ഏത് കാലമാണ്? കലികാലമാണ് അല്ലെ. എല്ലാറ്റിനും എന്തുണ്ട്? പൈസ ഉണ്ട്, വിലയുണ്ട്. ഫോർ എക്സാമ്പിൾ, നമ്മളൊരു പ്രിന്റിംഗ് പ്രസ് നടത്തുകയാണ്. ഈ പ്രിന്റിംഗ് പ്രസ്സിൽ ആരെങ്കിലും ഫ്രീ ആയിട്ട് വർക്ക് ചെയ്യോ? ഇല്ല അല്ലെ. ഇൻവെസ്റ്റ്മെന്റ് വേണം. ഇൻവെസ്റ്റ്മെന്റ് ഇല്ലാതെ നമുക്ക് അതിന് മെഷീനറീസ് വേണം, ഇൻവെസ്റ്റ്മെന്റ് വേണം, സ്ഥലം വേണം, ബിൽഡിംഗ് വേണം. ഇതൊക്കെ എന്ത് വേണം? ഇതിനൊക്കെ സ്വാഭാവികമായിട്ട് പണം വേണം അല്ലെ. ആരും ഫ്രീ സർവീസ് ചെയ്യില്ല. അപ്പൊ നമ്മള് കൃഷ്ണാബോധത്തിലാണ് നമ്മളെങ്കില് നമ്മളെ പോലെയുള്ളവരാണ് എന്ത് ചെയ്യേണ്ടത്? ഇതിന് വേണ്ടുന്ന സാമ്പത്തിക സഹായം നമ്മൾ കൊടുക്കേണ്ടത്. അല്ലാതെ സന്യാസിമാർക്ക് എവിടുന്നും സമ്പത്ത് കിട്ടില്ല അല്ലെ. നമ്മളെ പോലെയുള്ള ഗൃഹസ്ഥരാണ് സന്യാസിമാരെ സപ്പോർട്ട് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞപ്പോ ഈ ഓരോ കാര്യങ്ങളും നമുക്ക് പിന്നെ പേപ്പർ ആവട്ടെ, പ്രിന്റിംഗ് കോസ്റ്റ് ആവട്ടെ, എല്ലാ കാര്യങ്ങളും നമ്മൾ എന്ത് വേണം? നമ്മുടെ കയ്യിൽ നിന്ന് പൈസ കൊടുത്താലേ അവർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? സാമ്പത്തിക സഹായം ചെയ്യാൻ പറ്റുള്ളൂ. സന്യാസിമാർക്ക് എന്ത് ചെയ്യാൻ പറ്റും? അത് പ്രചരിപ്പിക്കാൻ പറ്റും അല്ലെ. നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന സഹായം ചെയ്യുന്നു, അവരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് ചെയ്യുന്നു. അപ്പൊ അങ്ങനെ മ്യൂച്വൽ ആയിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്താലാണ് എന്ത് സാധിക്കുക? കൃഷ്ണാബോധം ശരിയായ രീതിയിൽ പ്രചരിപ്പിക്കാൻ സാധിക്കുക. അപ്പൊ അതിനുവേണ്ടി 50% നമ്മുടെ സമ്പാദ്യമാണ് പറയുന്നത്. വരുമാനത്തിന്റെ 50% എന്നല്ല പറയുന്നത്, സമ്പാദ്യത്തിന്റെ 50% എന്നാണ് പറയുന്നത്. വരുമാനവും സമ്പാദ്യവും രണ്ടും രണ്ടാണ്. അപ്പൊ അതിന്റെ 50% എന്തിനു വേണ്ടി കൊടുക്കാനാണ് പറയുന്നത്? കൃഷ്ണാബോധത്തിൽ. പിന്നെയുള്ള 50%-ല് 25% ഫാമിലിയുടെ മെയിൻ്റനൻസിന് വേണ്ടി, കുടുംബത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് കൊടുക്കണം. ബാക്കി 25% അവനവന്റെ ഫ്യൂച്ചർ, അതായത് നമുക്ക് അസുഖം വന്നാലോ അല്ലെ, അതിനൊക്കെ എന്ത് വേണം? പണം തന്നെ വേണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് 25%. അങ്ങനെയാണ് നല്ല കറക്റ്റ് ആയിട്ടുള്ള ഒരു ഡിവിഷൻ എന്ന് പറയുന്നത്. അപ്പൊ ഇതുപോലെയുള്ള സ്വർണം, അതായത് കരിഞ്ചന്തയിൽ അല്ലെങ്കിൽ നമ്മുടെ അടുത്ത് എന്താ പൂഴ്ത്തി വെച്ചിട്ടുള്ള സ്വർണങ്ങളൊക്കെ നമ്മൾ എന്തിനു വേണ്ടി ഉപയോഗിക്കണം എന്നാണ് പറയുന്നത്? ഭഗവാന്റെ സേവനത്തിന് ഉപയോഗിക്കുമ്പോൾ അവിടെ ആര് വരില്ല? അവിടെ കലിയിരിക്കാൻ അനുവാദം കൊടുത്തിട്ടുണ്ട്. പക്ഷെ അതിന്റെ വിനിമയം അത് കറക്റ്റായ രീതിയിലാണെങ്കിൽ അവിടെ സ്വർണത്തിന് ഇരിക്കാൻ സാധിക്കില്ല. അവിടെ എന്തുണ്ടാവില്ല? ഈ പറഞ്ഞ 4 കാര്യങ്ങൾ അല്ലെ. എന്തൊക്കെയാണ് ആ 4 കാര്യങ്ങള്? ശൗചം, ദയ, പിന്നെ വൈരാഗ്യം. ഈ 4 കാര്യങ്ങൾ ഇല്ലാത്തോടത്താണ് ആരിയിരിക്കുക? കലിയിരിക്കുക. അപ്പൊ ഈ 4 കാര്യങ്ങൾ എവിടെ ഇല്ലാണ്ടിരിക്കില്ല? സ്വർണം ഉണ്ടെങ്കിൽ പോലും അത് കറക്റ്റായ രീതിയിൽ, ശരിയായ രീതിയിൽ കൃഷ്ണാബോധ പ്രവർത്തനത്തിനായിട്ട് നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ അവിടെ കലിയിരിക്കാൻ സാധിക്കില്ല. അവിടെ ഈ 4 കാര്യങ്ങൾ ഉണ്ടാകും. ഹരേ കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. സ ഏഷ ഏതർഹ്യധ്യാസ്ത ആസനം പാർത്ഥിവോചിതം പിതാമഹേനോപന്യസ്തം രാജ്ഞാരണ്യം വിവീക്ഷതാം ആസ്തേ സുനാസരാജശ്രീ കൗരവേന്ദ്ര ശ്രിയോല്ലസൻ ഗജാപയേ മഹാഭാഗഃ ചക്രവർത്തി ബൃഹശ്രവാഃ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ചൊല്ലാം. നമോ ഭഗവതേ വാസുദേവായ. കൃഷ്ണ മാതാജി വായിച്ചു തരും എല്ലാരും. ഹരേ കൃഷ്ണ. എന്താന്തോ എല്ലാരും കൂടെ വായിക്കുന്നത്. ഹരേ കൃഷ്ണ. എല്ലാരും കൂടെ വായിക്കാം. മാതാജി വായിച്ചു തന്നിട്ടല്ലേ വായിക്കേണ്ടത്. മാതാജി വായിക്കണേന് നമസ്തേ മഹാഭാഗഃ ചക്രവർത്തി ബൃഹശ്രവാഃ. അദ്ദേഹം നിലവിൽ അധ്യാസ്തെ ധരിക്കുന്നു. ആസനം സിംഹാസനം. പാർത്ഥിവ ഉചിതം രാജാവിന് അനുയോജ്യമായ വിധത്തിൽ. പിതാമഹനാൽ വന്യസ്ത കൈമാറ്റം ചെയ്യപ്പെട്ട്. രാജ്ഞ രാജാവിനാൽ. ആരണ്യ വനം. വിവീക്ഷത ആഗ്രഹിച്ച്.
ആസ്തേ അവിടെയാകുന്നു അധുന നിലവിൽ സ അത് രാജർഷി ഗൗരവേന്ദ്ര കുരു രാജാക്കന്മാരിൽ പ്രമുഖൻ ഷിയ മഹാത്മ്യങ്ങൾ യശസ് ഉല്ലസം വ്യാപിക്കുന്നു ഗജാഹ്വയെ ഹസ്തിനപുരത്തിൽ മഹാഭാഗനായ ചക്രവർത്തി ബൃഹത് സ്രവാഹ അതിപ്രശസ്തനായ വർത്തനം വാർത്തം ഭക്തി വേദാന്ത സംശ്ല പ്രഭാതിച്ചേ ആരണ്യവാസത്തിന് അഭിലഷിച്ച മഹാരാജാവ് യുധിഷ്ഠിരൻ ഹസ്തിനപുര രാജ്യം വിശ്വസിച്ച് ഏൽപ്പിച്ച മഹാഭാഗ്യവാനായ പരീക്ഷിത് മഹാരാജാവ് കുരുവംശ രാജാക്കന്മാരുടെ കർമ്മങ്ങളാൽ ശ്ലാഘിക്കപ്പെട്ട് മഹാത്മ്യത്തോടെ തന്നെ പ്രപഞ്ചം ഭരിക്കുന്നു. അപ്പോ പരീക്ഷിത് മഹാരാജാവിനെ രാജ്യഭാരം ഏൽപ്പിച്ചിട്ടാണ് ആര് പോയിരുന്നത്? യുധിഷ്ഠിര മഹാരാജാവ് വാനപ്രസ്ഥത്തിനായിട്ട് പോയത്. അപ്പൊ അങ്ങനെ ഉള്ള പരീക്ഷിത് മഹാരാജാവിനെ എന്തുകൊണ്ടാണ് ശ്ലാഘിക്കപ്പെട്ടത്? കറക്റ്റ് ആയിട്ടുള്ള ഒരു തീരുമാനമാണ് എടുത്തത് അല്ലെ. കലിപുരുഷനെ പോലും മുട്ടുകുത്തിക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള ഒരു രാജാവായിരുന്നു ആര്? പരീക്ഷിത് മഹാരാജാവ്. രീതിയില് ഒരു തീരുമാനം എടുക്കാനും പരീക്ഷിത് മഹാരാജാവിന് സാധിച്ചു. ഭക്തി വേദാന്ത പരീക്ഷിത് മഹാരാജാവിന്റെ മരണശേഷം വൈകാതെ നൈമിഷാരണ്യത്തിലെ ഋഷിമാരുടെ നേതൃത്വത്തിൽ സുദീർഘങ്ങൾക്ക് ആരംഭം കുറിച്ചു. 1000 വർഷത്തോളം നീണ്ടുനിന്ന യജ്ഞാനുഷ്ഠാനങ്ങളുടെ ആരംഭത്തിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ ജ്യേഷ്ഠനായ ശ്രീ ബലദേവന്റെ സമകാലികരും പങ്കെടുത്തു. ഭൂതകാലത്തെ സംഭവങ്ങളും വർത്തമാന കാലവും തമ്മിൽ അധികം കാലയളവിന്റെ വ്യത്യാസമില്ലാകിയാൽ ഗതകാല സംഭവങ്ങളെ വർത്തമാന സംഭവങ്ങൾ എന്ന് വിശേഷിപ്പിക്കാമെന്ന് ചില പ്രാമാണികർ അഭിപ്രായപ്പെടുന്നു. ആ അർത്ഥത്തിൽ പരീക്ഷിത് മഹാരാജാവിന്റെ ഭരണകാലം വർത്തമാനകാലം എന്ന് ചിത്രീകരിച്ചിരിക്കുന്നു. അപ്പോ ഇവിടെ പറഞ്ഞിരിക്കുന്ന കാര്യം എന്താണ്? രാജാക്കന്മാരുടെ കർമ്മങ്ങളാൽ ശ്ലാഘിക്കപ്പെട്ട് മഹാവിജയത്തോടെ ഇന്ന് പ്രപഞ്ചം ഭരിക്കുന്നു. ഇവിടെ ഈ ഒരു പ്രയോഗം ഇന്ന് പ്രപഞ്ചം ഭരിക്കുന്നു. അപ്പൊ ഇന്നിപ്പോ ആരില്ല? പരീക്ഷിത് മഹാരാജാവ് ഇല്ല അല്ലെ. പക്ഷെ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് ഇന്ന് പ്രപഞ്ചം ഭരിക്കുന്നു എന്നാണ്. അതാണ് ഇവിടെ ശ്രീ പ്രഭുപാദർ എക്സ്പ്ലെയിൻ ചെയ്തു തരുന്നത്. അതായത് പരീക്ഷിത് മഹാരാജാവിന്റെ മരണശേഷം നൈമിഷാരണ്യത്തില് 1000 വർഷം നീണ്ടു നിന്ന ഒരു സത്സംഗം അല്ലെ. 1000 വർഷത്തോളം നീണ്ടു നിൽക്കുന്ന യജ്ഞാനുഷ്ഠാനങ്ങളുടെ ആരംഭത്തിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ ജ്യേഷ്ഠനായ ശ്രീ ബലദേവന്റെ സമകാലികരും പങ്കെടുത്തു. അപ്പൊ ഭൂതകാലത്തെ സംഭവങ്ങളും വർത്തമാന കാലവും തമ്മിൽ അധികം കാലയളവിന്റെ വ്യത്യാസമില്ലാകിയാൽ, അതായത് വലിയ ഡിഫറൻസ് ഇല്ലാത്തത് കൊണ്ട് ഗതകാല സംഭവങ്ങളെ വർത്തമാനകാല സംഭവങ്ങൾ എന്ന് വിശേഷിപ്പിക്കാം. മുമ്പേ നടന്നതിനെ ഈ കറണ്ട് ആയിട്ട്, അതായത് പ്രസന്റ് ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാം എന്നാണ് ഇവിടെ പറയുന്നത്. വിശേഷിപ്പിക്കാം എന്ന് ചില പ്രാമാണികർ അഭിപ്രായപ്പെടുന്നു. ഈ അർത്ഥത്തിൽ പരീക്ഷിത് മഹാരാജാവിന്റെ ഭരണകാലം വർത്തമാനകാലം എന്ന് ചിത്രീകരിച്ചിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ കാലത്തും, അതായത് പരീക്ഷിത് മഹാരാജാവിന്റെ കാലം എന്ന് ചിത്രീകരിക്കുന്നതുകൊണ്ട് തെറ്റില്ല. കാരണം ഒരുപാട് പാസ്റ്റ് ആയിട്ടില്ല, കാലം കുറെ അധികം കടന്നു പോയിട്ടില്ല. അതിന്റെ തുടർച്ചയെന്നോണം വർത്തമാന സംഭവങ്ങൾ എന്ന പോലെ അനന്തര സംഭവങ്ങളെയും വിവരിച്ചിരിക്കുന്നു. പരീക്ഷിത് മഹാരാജാവിന്റെ ധർമാനുശാസനങ്ങൾ ഇപ്പോഴും പിന്തുടരാവുന്നതാണ്. മാത്രവുമല്ല, അധികാരികൾ നിശ്ചയദാർഢ്യത്തോടെ ധർമാനുശാസനങ്ങൾ പ്രാവർത്തികമാകുന്ന പക്ഷം മാനവ സമൂഹം ഇനിയും മെച്ചപ്പെടുന്നതിനുള്ള സാധ്യതയുണ്ട്. പരീക്ഷിത് മഹാരാജാവിനെ പോലെ ഉറച്ച നടപടികൾ എടുക്കുവാൻ നാം ദൃഢനിശ്ചയം ചെയ്യുന്ന പക്ഷം കലിസത്വത്താൽ പ്രാവർത്തികമാക്കപ്പെട്ട എല്ലാ അസാൻമാർഗീയ പ്രവൃത്തികളെയും രാജ്യത്തിൽ നിന്നും നിർമ്മാർജ്ജനം ചെയ്യാൻ നമുക്ക് ഇപ്പോഴും സാധ്യമാണ്. പരീക്ഷിത് മഹാരാജാവ് കലിക്ക് വസിക്കുവാൻ ചില സ്ഥലങ്ങൾ അനുവദിച്ചു നൽകി. എന്നാൽ യഥാർത്ഥത്തിൽ കലിക്ക് അവിധമുള്ള ഒരു സ്ഥലവും കണ്ടെത്താൻ കഴിഞ്ഞില്ല. കാരണം ചൂതുകളി, വ്യഭിചാരം, മദ്യപാനം, മൃഗകശാപ്പ് എന്നിവ നടത്തുന്ന സ്ഥലങ്ങൾ രാജ്യത്ത് ഇല്ലെന്ന് ഉറപ്പുവരുത്തുവാൻ രാജാവ് സദാ ജാഗരൂകനായിരുന്നു. അപ്പോ കലിക്ക് താമസിക്കാൻ സ്ഥലം കൊടുത്തത് ഈ 4 സ്ഥലങ്ങളാണ് അല്ലെ. എന്നിട്ട് മഹാരാജാവ് എന്താ ചെയ്തത്? നമ്മുടെ ആ രാജ്യത്ത് ഈ പറയുന്ന 4 കാര്യങ്ങൾ, ചൂതുകളി, വ്യഭിചാരം, മദ്യപാനം ഒന്നും ഇല്ലാതിരിക്കാൻ വേണ്ടി എൻഷുർ ചെയ്തു അല്ലെ. കറക്റ്റ് ആയിട്ട് എല്ലായിടത്തും വെരിഫിക്കേഷൻ ചെയ്ത് ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ആര് നിർത്തിവെപ്പിച്ചു? രാജാവെന്ന നിലയിൽ മഹാരാജാവ് നിർത്തിവെപ്പിച്ചു. അപ്പൊ അങ്ങനെയുള്ള പരീക്ഷിത് മഹാരാജാവിനെ പോലെയുള്ള ഒരു ഭരണാധികാരി, ഇതുപോലെ വളരെ സ്ട്രോങ് ആയിട്ട് ആക്ഷൻ എടുക്കാൻ പറ്റുന്ന ഒരു ഭരണാധികാരി ഇന്നും നമുക്ക് ഈ കാര്യങ്ങളൊക്കെ, ഈ 4 കാര്യങ്ങൾ ആവശ്യമാണ്. പക്ഷെ ഇല്ല. ഹരേ കൃഷ്ണ മാതാജി. അപ്പൊ ഇന്നും അതുപോലൊരു രാജാവ് ഉണ്ടെങ്കിൽ ഇന്നും നമുക്ക് എന്തിനെ മാറ്റി നിർത്താം എന്നാണ് പറയുന്നത്? കലിയ രാജ്യത്ത് നിന്നും മാറ്റി നിർത്താം എന്ന് പറയുകയാണ് ശ്രീല പ്രഭുപാദർ ഇവിടെ.
ആധുനിക ഭരണാധികാരികൾ രാജ്യത്തിൽ നിന്നും അഴിമതി നിർമ്മാർജ്ജനം ചെയ്യാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ അത് എപ്രകാരമാണ് സാധ്യമാക്കേണ്ടതെന്ന് അറിയാത്ത വിധം വിഡ്ഢികളാണവർ. അവർ ഒരേ സമയം ചൂതുകളി സ്ഥലങ്ങൾക്കും മദ്യശാലകൾക്കും ലഹരി വിൽപ്പനശാലകൾക്കും വേശ്യാലയങ്ങൾക്കും സിനിമാശാലകൾക്കും ലൈസൻസ് നൽകാൻ ആഗ്രഹിക്കുന്നു. മാത്രവുമല്ല സ്വന്തം കാര്യങ്ങളിലും ഇടപാടുകളിലും ഓരോ പ്രവൃത്തികളിലും വഞ്ചന കാട്ടുന്നു. എന്നിട്ട് രാജ്യത്തിൽ നിന്നും അഴിമതി തുടച്ചു നീക്കാൻ ആഗ്രഹിക്കുന്നു. ഈശ്വര അവബോധമില്ലാതെ ദൈവരാജ്യം ആഗ്രഹിക്കുന്നു. പരസ്പര വൈരുദ്ധ്യങ്ങളായ രണ്ട് കാര്യങ്ങളെ സംയോജിപ്പിക്കാൻ എങ്ങനെയാണ് സാധിക്കുന്നത്? രാജ്യത്തിൽ നിന്നും അഴിമതി തുടച്ചു നീക്കാൻ ആഗ്രഹിക്കുന്ന പക്ഷം നാം ആദ്യമായി വൈരാഗ്യം, പരിശുദ്ധി, ദയ, സത്യസന്ധത എന്നീ ധർമാനുശാസനങ്ങളെ സ്വീകരിക്കാൻ സമൂഹത്തെ പര്യാപ്തമാക്കേണ്ടതും അതിന് സാഹചര്യങ്ങൾ അനുകൂലമാക്കാൻ ചൂതുകളി, മദ്യപാനം, വ്യഭിചാരം, വഞ്ചകത്വം എന്നിവയുള്ള സ്ഥലങ്ങൾ തീർച്ചയായും അടച്ചു പൂട്ടേണ്ടതുമാണ്. ശ്രീമദ് ഭാഗവത താളുകളിലുള്ള ചില പ്രായോഗിക നിർദ്ദേശങ്ങളാണ് ഇവ. ഇതൊക്കെ വായിക്കുമ്പോൾ തന്നെ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും. കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ക്ലാസ് നീണ്ടുപോകും അല്ലെ. ഇതൊക്കെ എന്താണ്, ഇതൊക്കെ ഒന്നിനോടൊന്ന് ലിങ്ക് ചെയ്തിട്ടാണുള്ളത്. നമുക്ക് തന്നെ അറിയാം, ഇപ്പൊ ഒരു കാര്യങ്ങളൊക്കെ നടക്കണമെങ്കിൽ ഇന്ന് മദ്യവും സ്ത്രീകളും ഒക്കെ വളരെ ഇമ്പോർട്ടന്റ് ആണ് ഈ പറയുന്ന രാഷ്ട്രീയ നേതാക്കന്മാർക്കും ഒക്കെ അല്ലെ. അപ്പൊ അവരൊക്കെ തന്നെയാണ് അധപതിച്ച് തന്നെ നടക്കുന്നത്. അപ്പൊ അവർക്ക് ഒരിക്കലും എന്ത് ചെയ്യാൻ പറ്റില്ല, രാജ്യം വരുത്താൻ വേണ്ടിയിട്ട് ഇതൊക്കെ കാര്യങ്ങൾ അവോയ്ഡ് ചെയ്യാൻ പറ്റില്ല അല്ലെ, ഇല്ലാതെയാക്കാൻ അവർക്ക് പറ്റില്ല. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോ വെറുതെ ഡിസ്കസ് ചെയ്തിട്ട് കാര്യമില്ല. കാര്യം ഇന്നത്തെ കാലത്ത് എന്താണ്, വളരെ അധികം മോശമായ രീതിയിലാണ് നമ്മുടെ രാജ്യം ഭരണകർത്താക്കളുടെ കയ്യിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതൊക്കെ എന്താണ് കറക്റ്റ് ആയിട്ട് പരീക്ഷ മഹാരാജാവ് ചെയ്യുന്ന പോലെ ചെയ്തു കഴിഞ്ഞാൽ എന്താണ് ഇവിടെ കലി എന്നും ബാധിക്കില്ല. അപ്പൊ ഇവിടെ ഒരു കോൺട്രവേഴ്സി ആയിട്ടൊരു കാര്യം പറയാണ്. എന്താണ്, ഭഗവാന് സേവനം ചെയ്യാതെ ഭഗവത് ചിന്തകളിലേക്കൊന്നും പോകാതെ ഒരു ദൈവരാജ്യം ഉണ്ടാക്കാനാണ് എല്ലാവരും ശ്രമിക്കുന്നത് അല്ലെ. എല്ലാ അഴിമതിയും തുടച്ചു നീക്കും നമ്മള് എന്ന് പറയുന്നു. എന്നാൽ എന്ത് ചെയ്യുന്നില്ല, ഭഗവാനെ സേവനോ അല്ലെങ്കിൽ ഭഗവാന്റെ കാര്യങ്ങളോ ഒന്നും ചെയ്യാൻ അവർ ആഗ്രഹിക്കില്ല. ഈശ്വര അവബോധം ഇല്ലാതെ ദൈവരാജ്യം ആഗ്രഹിക്കുന്നു എന്നാണ് പറയുന്നത്. ഇത് എന്താണ് പറയുന്നത്, പരസ്പര വൈരുദ്ധ്യങ്ങളായ രണ്ട് കാര്യങ്ങളാണ്. അതായത് ഈശ്വര അവബോധം വേണ്ട, പക്ഷെ ദൈവരാജ്യമാക്കി മാറ്റും എന്ന് പറയുന്നത് ഒരിക്കലും പോസിബിൾ ആയിട്ടുള്ള ഒന്നല്ല. നമോ ഭഗവതേ വാസുദേവായ ഇത്തം ഭൂതാനുഭാവോയം അഭിമന്യുസുതോ നൃപഃ യസ്യ പാലയത ക്ഷൗണീം യൂയസത്രായ ദീക്ഷിതാഃ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തുടങ്ങിക്കോ. നമോ ഭഗവതേ ഭഗവതേ വാസുദേവായ. ഇത്തം ഭൂതാനുഭാവോയം അഭിമന്യുസുതോ നൃപഃ. സത്രായ ദീക്ഷിതാഃ. ഹരേ കൃഷ്ണ. സംഭൂത അപ്രകാരം, അനുഭാവ അനുഭവം, അയം ഈ അഭിമന്യുസുത അഭിമന്യുവിന്റെ പുത്രൻ, നൃപ രാജാവ്, യസ്യ ആരുടെ, പാലയത അദ്ദേഹത്തിന്റെ ഭരണം കാരണമായി, ക്ഷൗണീം ഭൂമിയെ യൂയം നിങ്ങൾ എല്ലാവരും യുദ്ധാനുഷ്ഠാനങ്ങളിൽ ദീക്ഷിതാഹ ഉപനയിച്ചു. വിവർത്തനം ഭാരതം ഭക്തി വേദാന്ത സംശ്ല പ്രപാദിച്ച് അഭിമന്യുസുതനായ പരീക്ഷിത് മഹാരാജാവ് തന്റെ രാജ്യഭരണ പ്രവീണതയിലും രക്ഷാധികാരത്വ നിപുണതയിലും അത്രത്തോളം വിവേകിയായിരുന്നതിനാൽ ഒരു യജ്ഞാനുഷ്ഠാനം നിങ്ങൾക്ക് സാധ്യമായി. അപ്പോ ഇവിടെ നേരത്തെ പറഞ്ഞു എന്താണ്, പരീക്ഷിത് മഹാരാജാവ് ഇവിടെ നിന്ന് പോകുന്നതിന് മുമ്പായിട്ട് എന്ത് തുടങ്ങി, പോയതിനു ശേഷം ഇവിടെ 1000 വർഷം നീണ്ടു നിൽക്കുന്ന ഒരു യജ്ഞം തുടങ്ങി അല്ലെ. അഭിമന്യുസുതനായ പരീക്ഷിത് മഹാരാജാവ് തന്റെ രാജ്യഭരണ പ്രവീണതയിലും രക്ഷാധികാരത്വ നിപുണതയിലും അത്രത്തോളം വിവേകിയായിരുന്നതിനാണ്, അതായത് ഈ കാര്യങ്ങളൊക്കെ രാജ്യം ഭരിക്കുന്ന കാര്യത്തിലും എല്ലാവർക്കും സുരക്ഷിതത്വം ഉറപ്പാക്കുന്ന കാര്യത്തിലും വളരെ വിവേകിയായിരുന്നതിനാൽ ഇങ്ങനെയുള്ള യജ്ഞാനുഷ്ഠാനം നിങ്ങൾക്ക് സാധ്യമായി എന്നാണ് പറയുന്നത്. ഭാവാർത്ഥം ഭക്തി വേദാന്ത സംശ്ല പ്രപാദിച്ച് ബ്രാഹ്മണരും സന്യാസിമാരും സമൂഹത്തിന്റെ ആത്മീയ പുരോഗതിയിൽ പ്രവീണരാണ്. അതേസമയം ക്ഷത്രിയർ അഥവാ ഭരണാധികാരികൾ മാനവ സമൂഹത്തിൽ ഐശ്വര്യവും ശാന്തിയും വരുത്തുന്നതിൽ നിപുണരാണ്. ഇരുവരും സർവ്വസന്തോഷങ്ങളുടെയും സ്തംഭങ്ങളാകുന്നു. ആകയാൽ പൊതുക്ഷേമത്തിനായി പൂർണ്ണ സഹകരണത്തിന് ഉദ്ദേശിച്ചുള്ളവരാകുന്നു അവർ. കലിയെ അവന്റെ പ്രവർത്തനങ്ങളിൽ നിന്നും അകറ്റി നിർത്താനും അപ്രകാരം രാജ്യത്തെ ആത്മീയ പ്രബുദ്ധത സ്വീകാര്യക്ഷമമാക്കാനും തക്ക വിവേകമുള്ളവനുമായിരുന്നു പരീക്ഷിത് മഹാരാജാവ്. സാമാന്യ ജനങ്ങൾ
സാമാന്യ ജനങ്ങൾ സ്വീകാര്യക്ഷമരല്ലെങ്കിൽ പിന്നെ ആത്മീയ പ്രബുദ്ധതയുടെ ആവശ്യകതയെ കുറിച്ച് അവരെ മനസ്സിലാക്കാൻ വളരെ പ്രയാസമാണ്. ധർമാനുശാസനങ്ങളുടെ അടിസ്ഥാന തത്വങ്ങളായ വൈരാഗ്യം, പരിശുദ്ധി, ദയ, സത്യസന്ധത എന്നിവ ആത്മീയ വിജ്ഞാന സ്വീകരണത്തിനുള്ള അടിസ്ഥാനം ഒരുക്കുന്നു, അഥവാ ആത്മീയ വിജ്ഞാന ശ്രവണത്തിനുള്ള അഭിരുചി വളർത്തിയെടുക്കുന്നു. അതായത് ഈ 4 കാര്യങ്ങൾ ഇല്ല എങ്കിൽ, വൈരാഗ്യം, പരിശുദ്ധി, ദയ, ഇതുണ്ടെങ്കിൽ ആ വ്യക്തി എന്ത് ഗുണത്തിലായിരിക്കും? ഈ 4 കാര്യങ്ങൾ എൻഷുർ ചെയ്യുന്ന വ്യക്തി എന്ത് ഗുണത്തിലായിരിക്കും? സത്വഗുണത്തിലുള്ളവരുടെ പ്രത്യേകത എന്താണ്? അവരുടെ പ്രത്യേകത? നമ്മൾ ഫസ്റ്റ് അധ്യായത്തില് സെക്കൻഡ് ശ്ലോക പഠിച്ചു അല്ലെ? 1-ാമത്തെ അധ്യായത്തിൽ 2-ാമത്തെ ശ്ലോകം എന്താ അതിൽ പറഞ്ഞിരിക്കുന്നത്? എല്ലാവരെയും ഒരുപോലെ കാണും. വേദ്യം വാസ്തവമത്ര വസ്തു ശിവതം. അവർക്കാണ് എന്ത് മനസ്സിലാവുക? ഭാഗവതം പോലെയുള്ള ശാസ്ത്രങ്ങൾ അല്ലെ യഥാർത്ഥത്തില് മനസ്സിലാക്കാൻ സാധിക്കുക. ഭഗവാനെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ മനസ്സിലാക്കാൻ നമ്മൾ മിനിമം ഏത് ഗുണത്തിലായിരിക്കണം എന്ന് പറഞ്ഞു? സത്വഗുണത്തിലാണ്. ഈ 4 കാര്യങ്ങള് നല്ല നിഷ്ഠയോടുകൂടി പാലിക്കുന്ന ഒരു വ്യക്തി സ്വാഭാവികമായിട്ടും എന്താണ്? സത്വഗുണത്തിലായിരിക്കും. സത്വഗുണത്തിലുള്ളവർക്ക് എന്ത് മനസ്സിലാക്കാൻ പറ്റും? ഈ പറയുന്ന ധർമ്മശാസ്ത്രത്തിന്റെ കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമായിട്ട്, ഭഗവാനെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. അവർക്ക് ശ്രവണം എന്ന് പറയുന്നത്, ശ്രദ്ധയോടുകൂടിയുള്ള ശ്രവണം പോസിബിൾ ആണ്. കാരണം എന്തുകൊണ്ടാണ്? അവർ സത്വഗുണത്തിലായതുകൊണ്ട് തന്നെ അവരുടെ മനസ്സ് ഒരുപാട് ചീത്ത ചിന്താഗതികളോടുകൂടിയുള്ള ഇതായിരിക്കില്ല. അപ്പൊ അവർക്ക് ഭഗവാനെ കുറിച്ച് ശ്രവിക്കുന്നത് ശ്രദ്ധയോടുകൂടി ശ്രവിക്കാനും പെട്ടെന്ന് ഭക്തിയിലേക്ക് വരാനും സാധിക്കുന്നു എന്നുള്ളതാണ് അതിന്റെ ഒരു വലിയ പ്രത്യേകത. അഥവാ ആത്മീയ വിജ്ഞാന ശ്രവണത്തിനായുള്ള അഭിരുചി വളർത്തിയെടുക്കുന്നു. അപ്പൊ അതും എന്താണ്? ഈ 4 കാര്യങ്ങൾ ചെയ്യുന്നവർക്ക് ഭഗവാനെ സംബന്ധിച്ച് ശ്രവിക്കാനും താല്പര്യം ഉണ്ടാകും. പരീക്ഷിത് മഹാരാജാവ് അത്തരത്തിലുള്ള ഒരു അനുകൂല സ്ഥിതിവിശേഷം സാധ്യമാക്കി തീർത്തു. ആകയാൽ നൈമിഷാരണ്യത്തിലെ ഋഷിമാർക്ക് 1 സംവത്സരം നീണ്ടു നിൽക്കുന്ന യജ്ഞം അനുഷ്ഠിക്കാൻ സാധ്യമായി. അന്യഥാ രാജ്യത്തിന്റെ അഥവാ രാജാവിന്റെ പിൻബലമില്ലാതെ ദാർശനിക തത്വങ്ങൾക്ക് അഥവാ ധർമാനുശാസനങ്ങൾക്ക് വികസനോന്മുഖമായി മുന്നേറുവാൻ കഴിയുകയില്ല. അപ്പോ ഇവിടെ പറയുന്നത് 1000 വർഷം നീണ്ടു നിൽക്കുന്ന ഒരു യജ്ഞം അവിടെ നടന്നത് പരീക്ഷിത് മഹാരാജാവിന്റെ കാലശേഷമാണ് അല്ലെ? ഇവിടെ പറയുന്നത് രാജാവിന്റെ പ്രത്യേകതയാണ്. അത് എങ്ങനെയാണ് കണക്ട് ആവുക? രാജാവ് ഇരിക്കുന്നിടത്തോളം കാലം, അതായത് ആ സമയം വരെയും രാജാവ് വളരെ നിഷ്ഠയോടുകൂടി ഈ 4 കാര്യങ്ങൾ എല്ലാവരും പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തിയിട്ടുണ്ടായിരുന്നു പരീക്ഷിത് മഹാരാജാവ്. അതുകൊണ്ട് തന്നെ പരീക്ഷിത് മഹാരാജാവിന്റെ കാലശേഷം വരുന്ന ആളുകളൊക്കെ എന്താണ്? ഈ 4 കാര്യങ്ങൾ എൻഷുർ ചെയ്യുന്ന ആളാണ് അല്ലെ? എല്ലാവരും സത്വഗുണത്തിലുള്ള ആളുകളാണ്. അങ്ങനെയുള്ള ആളുകളാണ് ഇവിടെ പോയിട്ടുള്ളത്. നൈമിഷാരണ്യത്തിൽ ഇരുന്നു കൊണ്ട് ഭഗവത് ശ്രവണത്തില് ഭഗവാന്റെ കഥകൾ കേൾക്കാനും പറയാനും ആയിട്ടിരിക്കുന്നവരൊക്കെയും ഈ പരീക്ഷിത് മഹാരാജാവിന്റെ കാലഘട്ടത്തിലുള്ള ആളുകളാണ്. അതുകൊണ്ട് നൈമിഷാരണ്യത്തിലെ ഋഷിമാർക്ക് 1000 സംവത്സരമാണ്, 1 സംവത്സരമല്ല, നീണ്ടു നിൽക്കുന്ന യജ്ഞം അനുഷ്ഠിക്കാൻ സാധ്യമായി. അന്യഥാ രാജ്യത്തിന്റെ അഥവാ രാജാവിന്റെ പിൻബലമില്ലാതെ ദാർശനിക തത്വങ്ങൾക്ക് അഥവാ ധർമാനുശാസനങ്ങൾക്ക് വികസനോന്മുഖമായി മുന്നേറുവാൻ കഴിയില്ല. ഈ പൊതു നന്മയ്ക്കായി ബ്രാഹ്മണരും ക്ഷത്രിയരും തമ്മിലുള്ള പൂർണ്ണ സഹകരണം കൂടിയേ തീരും. അശോക ചക്രവർത്തിയുടെ കാലം വരെയും ഇതേ ചൈതന്യം അഥവാ സവിശേഷത പ്രബലമായിരുന്നു. അശോക ചക്രവർത്തി ശ്രീബുദ്ധനെ വേണ്ടുവോളം പിന്തുണച്ചിരുന്നു. ആകയാലാണ് അദ്ദേഹത്തിന്റെ സവിശേഷമായ നിഷ്ഠ അഥവാ സ്വീകൃത മതം ബുദ്ധമതം ലോകം മുഴുവനും വ്യാപിച്ചത്. അപ്പോ അശോക ചക്രവർത്തിയുടെ കാലത്തോളം ഈ ഒരു കാര്യം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. നല്ല നിഷ്ഠയുള്ള ആളായിരുന്നു അശോക ചക്രവർത്തി എന്നാണ് പറയുന്നത്. ഒരു രാജാവിന്റെ പിൻബലം ഇല്ലാതെ ഇതൊന്നും നടക്കില്ല അല്ലെ? ക്ഷത്രിയരും ബ്രാഹ്മണരും ഒരു ഐക്യത്തോടു കൂടി പോയാൽ മാത്രമാണ് ജനങ്ങൾക്ക് ഭഗവാനെ കുറിച്ച് അറിയാനും സത്വഗുണത്തിൽ ഇരിക്കാനും ഭഗവത് ശ്രവണം കേൾക്കാനും ഒക്കെ സാധിക്കുന്നത്. ശ്രീമദ് ഭാഗവതം പ്രഥമസ്കന്ധം 17-ാം അധ്യായത്തിന്റെ കലിക്കുള്ള ശിക്ഷയും പാരിതോഷികവും എന്ന ഭക്തി വേദാന്ത വ്യാഖ്യാനം ഇപ്രകാരം സമാപിക്കുന്നു. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരൂപസ്യ കൃപാസിന്ധുഭ്യൈവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ